വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്ന ടിപ്പ് എന്ന് പറയുന്നത് എനിക്ക് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ കുട്ടി ഷെയർ ചെയ്താണ് ആൾക്ക് യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടിപ്പ് നമുക്ക് ഷെയർ ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഫാമിലി എല്ലാവർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ട് അത് ഷെയർ ചെയ്തതെന്നാണ് ആളുടെ പേര് ശീതൾ എന്നാണ് ഞാൻ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് ആള് പേര് പറഞ്ഞോളാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ ശീതളാണ് നമ്മൾക്ക് ഇത് ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത് ശീതൾ തന്ന ഉടനെ ഞാനെടുത്ത് വീഡിയോ ഇടുവല്ല ശീതൾ എനിക്ക് ഇത് അയച്ചു തന്നതിന് ശേഷം ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു 1 വീക്കിൽ കൂടുതൽ ഞാനിത് അപ്ലൈ ചെയ്തൊക്കെ നോക്കി അമേസിംഗ് റിസൾട്ട് ആയിരുന്നു എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു അപ്പൊ ഞാൻ അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് ഒന്നുമില്ല വീട്ടിലുള്ള ഹോം റെമഡീസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണ് അപ്പൊ എനിക്കൊരു ആശയം തോന്നി ഇങ്ങനെ സബ്സ്ക്രൈബർ ഒരു കാര്യം പറഞ്ഞു തന്നു ഞാൻ അത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് മാച്ചായി അപ്പൊ ഞാൻ നിങ്ങളിലേക്ക് അത് എത്തിച്ചു തരികയാണ് അപ്പൊ നിങ്ങൾ കുറെ പേർക്കെങ്കിലും ഇത് മാച്ചാകും അല്ലെങ്കിൽ നന്നായിട്ട് വർക്കാകും എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് ഞാനൊരു എനിക്കൊരു ഐഡിയ തോന്നിയാണ് നമ്മൾക്ക് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഒരു ഹെഡിങ്ങോടുകൂടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതോടുകൂടി നമ്മൾക്കതൊരു കണ്ടിന്യൂ ചെയ്താലോ എന്ന് എനിക്ക് തോന്നി അപ്പൊ നമ്മുടെ ചാനലിൽ കാണുന്ന ആൾക്കാർ പലതും ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കും പലതും വർക്കായിട്ടുണ്ടായിരിക്കും നന്നായിട്ട് പോകുന്നുണ്ടായിരിക്കും അപ്പൊ എനിക്ക് വർക്കായ എനിക്ക് മാച്ചായ നല്ല നല്ല ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അടിപൊളിയായിട്ട് വർക്കായിട്ടുള്ള ടിപ്സുകൾ എനിക്ക് അയച്ചു തരാവുന്നതാണ് ഞാൻ അത് എന്നിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് വർക്കാകുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും എത്തിക്കുന്നതാണ് ഇപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്യാനായിട്ട് യാതൊരു മാർഗ്ഗമില്ല എന്നിലൂടെ അല്ലേ നിങ്ങൾക്ക് പറ്റുള്ളൂ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എനിക്ക് മെയിൽ അയച്ചുതരാം മെയിൽ ഐഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയില്ല അല്ലെങ്കിൽ ഞാൻ ഇവിടെ താഴെ കൊടുക്കാം കേട്ടോ ഈ മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ടിപ്പ് എന്താണ് എഴുതിയായിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ അയച്ചോ എങ്ങനെ ആയാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ടെക്സ്റ്റ് ആയിട്ട് എഴുതി എങ്ങനെ ആയാലും അയച്ചു തരിക എല്ലാവരിലേക്കും ഞാൻ ഇത് എത്തിക്കുന്നതാണ് എല്ലാവർക്കും നല്ല മാറ്റം വരട്ടെ എനിക്ക് തോന്നുന്നു അങ്ങനെ അധികം യൂട്യൂബേഴ്സ് ഒന്നും ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇതിങ്ങനെ കൊണ്ടുപോകാം അപ്പോൾ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആണ് അടിപൊളി ടിപ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടും പിന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് അയച്ചു തരുന്ന ടിപ്പുകളിൽ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്തിട്ട് കൂടുതൽ ആൾക്കാർക്ക് വർക്കാകുന്ന ടിപ്പിന് തീർച്ചയായിട്ടും ഞാനൊരു ഗിഫ്റ്റ് തരുന്നതാണ് അത് എൻ്റെ പേഴ്സണൽ ഗിഫ്റ്റാണ് കേട്ടോ ഞാൻ അയച്ചു തരുന്നതാണ് അതും എനിക്ക് നിങ്ങളുടെയൊക്കെ ഒരു കംഫർട്ടിന് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നോക്കിക്കോളൂ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മാച്ചായിട്ടുള്ള എന്ത് ടിപ്പായാലും എനിക്ക് അയച്ചു തരിക അത് ഞാൻ നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കും അവരത് ട്രൈ ചെയ്ത് നോക്കട്ടെ നോക്കിയിട്ട് വർക്കായി എന്നുള്ള കമൻസ് കൂടുതൽ കമൻസ് വരുന്നതിന് ആരാണോ അയച്ചു തന്നെ ആൾക്ക് തീർച്ചയായിട്ടും ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ അപ്പൊ ശീതള എനിക്ക് പറഞ്ഞു തന്നിരുന്ന ഒറ്റ ഒരു ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ ടോണറും നമ്മളൊരു ഫേസ് പാക്കും കൊടുക്കുകയാണ് ഞാൻ ഈ ടോണർ ഡെയിലി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്കിത് അയച്ചു തന്നപ്പോൾ ഡെയിലി 1 തവണ വെച്ച് ഞാൻ ടോണർ യൂസ് ചെയ്തു വീക്കിലി 2 തവണ ഫേസ് പാക്ക് ഇട്ട് കൊടുത്തു ഇപ്പോൾ 1.5 ആഴ്ചയാണ് ഞാനിത് ചെയ്തത് പാക്ക് 3 പ്രാവശ്യം ട്രൈ ചെയ്തു ടോണർ എല്ലാ ദിവസവും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു സത്യം പറയാമല്ലോ അടിപൊളി റിസൾട്ട് ആയിരുന്നു മാർക്സ് ഒക്കെ ഹൈഡ് ചെയ്യാനായിട്ടും സ്കിന്നിനൊരു ഗ്ലോ ചെയ്യാനായിട്ടും നിങ്ങൾക്കറിയാമല്ലോ ഞാൻ 30+ ഏജ് ആയിട്ടുണ്ട് അപ്പം നമ്മളുടെ ഏജ് കുറയ്ക്കാം റിംഗിൾസ് ഒക്കെ ഒന്ന് ഹൈഡ് ചെയ്യാനായിട്ടും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി ശീതൾ എനിക്ക് ഇത് അയച്ചു തന്നു കഴിഞ്ഞിട്ട് ഞാൻ കുറെ നാൾ യൂസ് ചെയ്തത് അത് കഴിഞ്ഞ് ഞാൻ ശീതളിനോട് ചോദിച്ചു ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പോവുകയാണ് അപ്പൊ ശീതളിന്റെ അനുവാദത്തോടെ തന്നെ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ആണിത് കേട്ടോ അപ്പൊ എനിക്ക് ശീതൾ പറഞ്ഞു തന്നിരുന്ന ആ ടിപ്പ് എന്ന് പറയുന്നത് ഇതാണ് ഗ്രീൻ ടീ ആണ് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഗ്രീൻ ടീ ടെറ്റ്ലയുടെ ഗ്രീൻ ടീ ആണ് ലെമണും ഹണിയാണ് ഇതിൽ വരുന്നത് ഇത് സ്പോൺസേർഡ് വീഡിയോ ഒന്നുമല്ല സബ്സ്ക്രൈബർ നമ്മൾക്ക് അയച്ചു തന്നതാണ് ഞാൻ ഇത് ഇവിടെ എന്റെ ഷോപ്പിൽ നിന്ന് പോയി വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കിയാണ് ലെമണും ഹണി ആയതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ഗ്രീൻ ടീ എടുത്തോ ഏത് ഗ്രീൻ ടീ എടുത്തോ നിങ്ങൾക്ക് കംഫർട്ട് ഏതാണോ അത് എടുത്തോളൂ എനിക്ക് ഗ്രീൻ ടീ എന്ന് മാത്രമേ ശീതൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ഞാൻ പക്ഷേ ഇതാണ് ഗ്രീൻ ടീ ഉപയോഗിച്ചിട്ടുള്ള ഓൾറെഡി ഞാൻ ഫേസ് പാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ ഈ ഒരു മെത്തേഡ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് തോന്നി അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ എങ്ങനെ എന്ത് കൊടുക്കുന്നു എന്നതിലല്ല എങ്ങനെ ചെയ്യുന്നു എന്നതിലാണ് കാര്യം അതുകൊണ്ടാണ് കറക്റ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ട്രൈ ചെയ്യണമെന്നും പറയുന്നത് അപ്പൊ ഈ ഗ്രീൻ ടീ എന്ന് പറയുന്നത് പ്രകൃതി ദത്തമായ ആന്റി ഓക്സിഡന്റ് ആണ് നമ്മുടെ സ്കിന്നിലാകട്ടെ ബോഡിയിലാകട്ടെ നമ്മൾക്ക് ആന്റി ഓക്സിഡന്റ് കൂടിയാലേ നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ കുറയുള്ളൂ അപ്പൊ ഇത് കൊടുക്കുന്നത് ഇത് അകമേ കഴിക്കാനും വളരെ നല്ലതാണ് പുറമേ പുരട്ടാനും നല്ലതാണ് നമുക്ക് വണ്ണം കുറയ്ക്കാൻ വെയിറ്റ് ലോസിനൊക്കെ ഗ്രീൻ ടീ യൂസ് ചെയ്യാറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും നമുക്ക് ഏജിംഗിലേക്ക് പോകാതിരിക്കാനായിട്ടൊക്കെ ഈ ഗ്രീൻ ടീ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഫുൾ ബോഡി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം അതൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണ് എല്ലാവരും മസ്റ്റായിട്ട് 1 തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കണം അത് ശീതളിന് കൊടുത്ത വാക്കാണ് ഞാൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം നമുക്ക് ശീതളിനോട് നന്ദി പറയാനായിട്ട് അപ്പം മസ്റ്റായിട്ടും 1 തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ പിന്നെ ഇതിൽ ആന്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ മുഖത്ത് മുറിവുകളും കാര്യങ്ങളൊക്കെ വരത്തില്ലേ പിമ്പിൾസിന്റെ മാർക്സ് അല്ലെ പിമ്പിൾ
പസ് ഉള്ള പിമ്പിൾസ് അങ്ങനെയുള്ള ഇഷ്യൂസിനൊക്കെ വളരെ നല്ലൊരു റെമഡിയാണ് ഇത്. ടോണർ ആയിട്ട് യൂസ് ചെയ്തോളും നല്ല മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മളിത് ടോണറായിട്ടും ഫേസ് പാക്കായിട്ടുമാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ടോണർ പ്രിപ്പറേഷനും കാര്യങ്ങളും നോക്കാം, ആപ്ലിക്കേഷനും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് നമുക്ക് വേഗം തിരിച്ചു തരാം. ആദ്യം തന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഈ കാണിക്കുന്ന അളവ് ഗ്ലാസ്സിലുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് എടുക്കുക, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം ഈ വെള്ളം വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഇനി ഇതാണ് ഞാൻ ഗ്രീൻ ടീ എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ലെമണും ഹണിയാണ് ഇൻഗ്രീഡിയൻ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ രണ്ട് പാക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. രണ്ട് പാക്കറ്റും നമുക്ക് ആവശ്യമുണ്ട്. അപ്പം അത് ഒന്ന് പൊട്ടിച്ചെടുക്കാവേ. ഇപ്പം കണ്ടോ ഇങ്ങനെ രണ്ട് ഭാഗമാണ് എടുത്ത്, ടീ ബാഗ് എടുത്തിട്ട് ഈ നന്നായിട്ട് വെള്ളം തിളച്ചിലോട്ട് ഇടുക. എന്നിട്ട് ഒരു 2 സെക്കൻഡ് കൂടെ കഴിഞ്ഞ ഉടനെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഈ ടീ ബാഗ് ഇതിൽ കിടന്നിട്ട് അതിലെ ആ ഒരു ഗുണങ്ങളെല്ലാം ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിക്കോളും. അതിനുശേഷമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് വെള്ളം ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. തണുക്കുമ്പോഴത്തേന് ഇതിൻ്റെ കളറൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പം ഇത് നന്നായിട്ട് വെള്ളം തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം കണ്ട നല്ല ഇച്ചിരി കൂടെ ഡാർക്ക് കളറായില്ലേ നമ്മൾ മുമ്പേ വെച്ചിരുന്നതിനേക്കാളും. അപ്പം ഈ ടീ ബാഗ് രണ്ടും അങ്ങ് എടുത്ത് മാറ്റുക. അതിനുശേഷം ഞാനിപ്പം ചെയ്യുന്നത് ഐസ് ട്രെയിലെ ഐസ് ക്യൂബ് വെക്കുന്ന ട്രേ ഇല്ലേ ഫ്രിഡ്ജിൽ വെക്കുന്നത്, അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഐസ് ക്യൂബായിട്ട് ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടോണർ പോലെ ഒരു ബോട്ടിലിൽ എന്തെങ്കിലും ഒഴിച്ച്, സ്പ്രേ ബോട്ടിലോ എന്തെങ്കിലും ഒഴിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതാണ്. എനിക്കിതിഷ്ടമാണ് ഞാനിങ്ങനെ ചെയ്യുന്നതേളെ. എന്നിട്ട് അങ്ങനെ വെക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കി വന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ ടോണറായിട്ടല്ലേ നമുക്ക് ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതും ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ടോണർ പ്രിപ്പറേഷൻ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ജ്യൂസ് ആയിട്ട് ബ്രഷ് വെച്ച് നിങ്ങളുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഐസ് ക്യൂബ് വെച്ചിട്ട്. ഐസ് ക്യൂബ് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കംഫർട്ട് ആണെങ്കിൽ മാത്രം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ക്ലോത്ത് വെച്ച് മറച്ചിട്ട് നിങ്ങൾ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് റബ്ബ് ചെയ്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പിമ്പിൾ ഉള്ളവർക്കോ ഓയിലി സ്കിന്നോ വളരെ നല്ല, ഞാൻ ഒരിക്കലും നിങ്ങളെ എന്താ പറയുക നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ക്ലോത്ത് വെച്ച് മറച്ചിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ജ്യൂസി ആയിട്ട് എടുത്ത് ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്തിട്ടും എടുക്കാവുന്നതാണ്. ഒരു ചെറിയ തണുപ്പോടുകൂടിയാണ് പിമ്പിൾസ് ഒക്കെ ഒന്ന് അമങ്ങാനും ഓയിലി സ്കിന്നിനും അടിപൊളിയാണ്. ബാക്കിയുള്ള സ്കിൻകാർ ഡയറക്റ്റ് ആയിട്ട് തണുത്തതിന് ശേഷമാണെങ്കിലും അപ്ലൈ ചെയ്യുക. ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാന്നാണ് 1 വീക്കിലൊക്കെ കൂടുതലിരുന്നോളും കേട്ടോ. അപ്പം അത് മസ്റ്റായിട്ടും ചെയ്യേണ്ടതാണ്. ടോണർ കഴിഞ്ഞ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫേസ് പാക്കാണ്. ഇതിന് ഞാൻ 2 ഇൻഗ്രീഡിയൻ്റ് എടുക്കുന്നുള്ളൂ. ഗ്രീൻ ടീയുടെ ഈ കവർ പൊട്ടിച്ച ആ ഒരു ഇതുണ്ടല്ലോ, ഇതിനകത്ത് ആ ബാഗിനകത്തുള്ള തരിതരി ഉണ്ടല്ലോ, അത് ഇടുക. അതിലേക്ക് തൈരോ പാലോ കുക്കുംബർ ജ്യൂസോ എന്താണോ നിങ്ങളുടെ സ്കിന്നിന് മാച്ച്, അത് വെച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നാണ്. ഇത് 100% വർക്ക് ചെയ്യുന്നതാണ്. 20 മിനിറ്റ്സിന് ശേഷം നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്യാം. വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ എന്തെങ്കിലും അപ്ലൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ടോണർ എന്നും യൂസ് ചെയ്യാം. ഫേസ് പാക്ക് വീക്കിലി 2 തവണ യൂസ് ചെയ്യാം. ഇനി ടോണർ നിങ്ങൾക്ക് എന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ വീക്കിലി എത്ര തവണയാണോ നിങ്ങളുടെ കംഫർട്ട് അതനുസരിച്ചും ചെയ്യാനാണ്. ഫേസ് പാക്ക് 1 വീക്കും യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേഗം പോയി കണ്ടിട്ട് വരാം ഫേസ് പാക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാക്കറ്റ് എടുക്കുകയാണ്. ഇതിൽ 1 എണ്ണം മതി കേട്ടോ. എന്നിട്ട് ഇതിന്റെ പൊടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്രീൻ ടീ അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ പൊടിച്ചെടുക്കുന്നില്ല, ഇത് മൊത്തമായിട്ട് അങ്ങ് ഇടുകയാണ്. പൊടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. എന്നിട്ട് അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇത് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാന്നാണ്. ഞാനിപ്പം കുക്കുംബർ ജ്യൂസ് ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് ഏറ്റവും നന്നായിട്ട് മാച്ചാവുന്ന കുക്കുംബർ ജ്യൂസ് ആണ്. നിങ്ങൾക്ക് പാലോ തൈരോ റോസ് വാട്ടറോ നോർമൽ വെള്ളത്തിൽ എങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാവേ. ഇത്രയും സിമ്പിൾ ആണ്. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഈ കാര്യം മറക്കണ്ട, നിങ്ങളുടെ ടിപ്സ് നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അയച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ ചാനലിലൂടെ പറയുന്നതാണ്. ഇനി ഐഡന്റിറ്റി വെളിപ്പെടുത്തേണ്ട എന്നുള്ളവരാണ് തീർച്ചയായിട്ടും അതും പറഞ്ഞോളൂ, ഐഡന്റിറ്റി ഒന്നും വെളിപ്പെടുത്തില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളായിരുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനുമുമ്പായിട്ട്
സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നുപോലെ കേട്ടോ. ബൈ.